നമസ്കാരം, ക്രൈം ഓൺലൈനിലേക്ക് സ്വാഗതം. പ്രകൃതി ദുരന്തങ്ങൾ എന്നും നമുക്കൊരു പാഠമാണ്. മനുഷ്യന്റെ ചൂഷണത്തിന്റെ ബാക്കി പത്രം എന്നോണമാണ് പലപ്പോഴും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. അത്തരത്തിൽ പ്രകൃതി താണ്ഡവമാടി തുടങ്ങിയാൽ പിന്നെ ഒന്ന് ശാന്തമാകാൻ ദിവസങ്ങൾ എടുത്തെന്ന് വരും. പ്രകൃതിയുടെ ആ താണ്ഡവത്തിൽ നിരവധി ജീവനുകൾ പൊലിഞ്ഞെന്നും വരാം. ഈയിടെ നമ്മളെ ഞെട്ടിച്ച ഒരു പ്രകൃതി ദുരന്തമായിരുന്നു അങ്ങ് ചൈനയിൽ നടന്നത്. ചൈനയിലെ ഹെനാൻ പ്രവിശ്യയിലുണ്ടായ അതിശക്തമായ മഴയിൽ 72 പേർ മരിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. ചൈനയിലുണ്ടായ പ്രളയത്തിനും ചുഴലിക്കാറ്റിനുമൊടുവിൽ ചൈന പാഠം പഠിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. നമ്മൾ എത്ര വലിയ കോടീശ്വരനായാലും വലിയ വലിയ കെട്ടിടങ്ങൾ പണിതാലും അതിനൊന്നും ഒരു കാര്യമില്ലെന്നും ഒരു പ്രളയത്തിനോ ഒരു കൊടുങ്കാറ്റിലോ അവയെല്ലാം തകർന്നടിയുമെന്നും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളുടെ അനുഭവങ്ങളിൽ നിന്നും ചൈന പഠിച്ചു കഴിഞ്ഞു. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ സ്ഥാപകനായ മാവോ സുതങ്ങിന്റെ ഏറ്റവും സ്വാധീനമുള്ള വാക്കുകളിൽ ഒന്നായ മനുഷ്യൻ പ്രകൃതിയെ ജയിക്കണം എന്നതിന്റെ അർത്ഥം ചൈന കുറച്ചു ദിവസം കൊണ്ട് തിരിച്ചറിഞ്ഞുവെന്നും പ്രകൃതിയിലേക്ക് മടങ്ങുന്നതിനായി നിരവധി മരങ്ങൾ നടുവാനും ഡാമുകൾ പണിതുയർത്തുവാനും ചൈനീസ് സർക്കാർ തയ്യാറാകുന്നതായാണ് പുറത്തുവരുന്ന പുതിയ സൂചനകൾ. ഹെനാൻ പ്രവിശ്യയുടെ തലസ്ഥാനമായ നഗരത്തെ വെള്ളപ്പൊക്കം ബാധിച്ചു. ഈ വ്യാവസായിക നഗരത്തിലെ വെള്ളപ്പൊക്കത്തിൽ മരണപ്പെട്ടത് 30ഓളം ആളുകളാണ്. ചൈനീസ് സർക്കാർ 30 എന്ന് പറയുന്ന സംഖ്യ ഔദ്യോഗികമാണ്. എന്നാൽ യഥാർത്ഥ കണക്കുകൾ ഇതിലും കൂടുതലാണെന്ന് ഉറപ്പ്. വെള്ളപ്പൊക്ക ഭീഷണിയെ തുടർന്ന് ഏകദേശം 2 ലക്ഷത്തോളം ആളുകളാണ് കുടിയൊഴിപ്പിക്കപ്പെട്ടത്. സാങ്കേതികവും അടിസ്ഥാന സൗകര്യത്തിന്റെയും കാര്യത്തിൽ ലോകത്ത് ഒന്നാമതാണെന്ന ചൈനയുടെ അവകാശവാദങ്ങൾക്കിടയിലും നഗരത്തിലെ റോഡുകളും സബ്വേകളും വെള്ളത്തിൽ മുങ്ങിപ്പോവുകയായിരുന്നു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തെത്തിയിരുന്നു. വെള്ളത്തിലായവരെ രക്ഷിക്കാൻ ഒരു സാങ്കേതിക വിദ്യകൾക്കും സാധിച്ചില്ല. പ്രദേശത്തെ ഡാമുകൾക്കും ജലസംഭരണികൾക്കും കാര്യമായ നാശനഷ്ടമുണ്ടായി. നഗരത്തിലെ ആശുപത്രികളിലടക്കം വൈദ്യുതി മുടങ്ങി. വെള്ളപ്പൊക്കം, വരൾച്ച, ചുഴലിക്കാറ്റ്, ഭൂകമ്പം പോലുള്ള പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ചൈനയ്ക്ക് സാധിക്കുന്നില്ല. അമിതഭാരമുള്ള പ്രകൃതി എന്നാൽ നാശത്തിലേക്കുള്ള ക്ഷണമെന്നാണ്. ചൈനയുടെ സാങ്കേതിക വളർച്ചയുടെ ഫലമായി കെട്ടിടങ്ങളും മറ്റും ഉയർന്നു പൊങ്ങി. ഇത് പ്രകൃതിയെ നശിപ്പിച്ചു. ഹെനാനിലും ഷെങ്ഷോവിലും വൻ വെള്ളപ്പൊക്കമുണ്ടായിട്ടും ഭൂഗർഭ റെയിൽവേ തുരങ്കം അധികൃതർ തുറന്നു പ്രവർത്തിപ്പിച്ചുകൊണ്ടിരുന്നു. അധികൃതരുടെ ഈ അനാസ്ഥ മൂലം മരണപ്പെട്ടത് 12ഓളം പേരാണ്. ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശത്ത് നിർമ്മിച്ച രണ്ടാമത്തെ വലിയ ജലവൈദ്യുത നിലയം കഴിഞ്ഞ മാസമാണ് ചൈന ഉദ്ഘാടനം ചെയ്തത്. രാജ്യത്ത് നിർമ്മിച്ച മറ്റു ഡാമുകളിലേതുപോലെ ചൈനയും മാവോയുടെ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ ഇവിടെ പിന്തുടർന്നിട്ടുണ്ട്. ഇത് തന്നെ മറ്റിടങ്ങളിലും ചെയ്യാനാണ് ഇപ്പോഴത്തെ നീക്കം. അണക്കെട്ട് ജലപ്രവാഹം മന്ദഗതിയിലാക്കുകയും വെള്ളപ്പൊക്ക പ്രദേശങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യും. ബെഹദാൻ പോലുള്ള വലിയ അണക്കെട്ടുകൾ ഉള്ളിടങ്ങളിൽ ഭൂകമ്പത്തിനും മണ്ണിടച്ചിലിനും സാധ്യത കുറവാണെന്നും ഇത് വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്ന സ്ഥലങ്ങളിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കുമെന്നാണ് വിശകലനം. സമാനമായ ഡാം നിർമ്മാണം തികച്ചും സങ്കീർണവും എഞ്ചിനീയറിംഗ് വെല്ലുവിളിയുമാണെങ്കിലും വെറും 4 വർഷത്തിനുള്ളിൽ ഇത്തരത്തിൽ ഡാമുകൾ നിർമ്മിക്കുമെന്ന് ചൈന അവകാശപ്പെടുന്നു.